അപ്പോൾ KMYF നടത്തുന്ന കേരള മൈത്രി ജാഥയെപ്പറ്റി ബഹുമാന്യനായ ബ്ലോക്ക് മെമ്പർ അനിൽ സാർ സംസാരിക്കും. ഏറെ ബഹുമാനമുള്ള നമ്മുടെ ഇമാം ശ്രീ സമീർ വാക്കബി അവர்கள், നമ്മുടെ ബഹുമാനായിട്ടുള്ള ലത്തീഫ് സാർ, മറ്റ് പ്രിയമുള്ളവരെ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ വിവിധങ്ങളായിട്ടുള്ള മത വിഭജന പ്രസ്ഥാനങ്ങൾ, നിരവധിയായിട്ടുള്ള സമരങ്ങളും ജാഥകളും പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ മത മൈത്രിക്ക് വേണ്ടി, മത സൗഹൃദത്തിന് വേണ്ടിയിട്ട് KMYF എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ഈ 17-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ഈ കേരളത്തിലെ തെക്കൻ ജില്ലകളായിട്ടുള്ള 7 ജില്ലകളിൽ ഇത്തരത്തിലൊരു യാത്ര നടത്തുന്നു എന്നറിഞ്ഞതിൽ, അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിൽ ചരിത്രമുടങ്ങുന്ന കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിൽ നിന്ന് തിരുവനന്തപുരത്ത് ഗാന്ധി സ്മാരകത്തിലേക്കാണ് ഈ യാത്ര അവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ യാത്രയെ വ്യത്യസ്തമാക്കുന്ന നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഈ യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഏതാണ്ട് 35-ലധികം കേന്ദ്രങ്ങളിൽ വിവിധ മതപണ്ഡിതന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, പുരോഹിതന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, രാഷ്ട്രീയ പ്രമുഖരായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇസ്ലാം മത പഠന കേന്ദ്രമായിട്ടുള്ള മദ്രസകളുടെ വിദ്യാർത്ഥികളെയും അവിടുത്തെ ഉസ്താദുമാരെയും അധ്യാപകരെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായിട്ടുള്ള പൊതുയോഗങ്ങളിലൂടെ ഈ കേരളത്തിൻ്റെ മതമൈത്രിയെക്കുറിച്ചും സാമുദായിക സൗഹാർദ്ദത്തെക്കുറിച്ചുമെല്ലാം സവിസ്തരം സംവദിച്ചുകൊണ്ടാണ് ഈ യാത്ര തിരുവനന്തപുരത്തേക്ക് പോകുന്നതെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കടന്നു പോകുന്ന പ്രദേശങ്ങളിലുള്ള വിവിധങ്ങളായിട്ടുള്ള മത നേതാക്കന്മാരെ സന്ദർശിക്കുകയും, അത് മതകേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും ആസ്ഥാനങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുന്ന ആയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾക്കാണ് ഇതിൽ തീരുമാനിച്ചിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൽ ഏറെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇന്ത്യയിൽ കേരളം മതസൗഹാർദ്ദത്തിന് വേറിട്ട ഇടമാണ്. ആ മതസൗഹാർദ്ദം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ, എല്ലാ മതസ്ഥരെയും എല്ലാവരും ഒന്നാണ് എന്നുള്ള ഒരു ആശയം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു യാത്ര KMYF സംഘടിപ്പിക്കുന്നത്. ഈ യാത്രയ്ക്ക് എല്ലാവിധ ഭാഗങ്ങളും ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട പോസ്റ്റർ പ്രകാശനത്തിൽ ഏറെ ബഹുമാനായിട്ടുള്ള ഇമാം ഈ ഇവിടെ എന്നെ കൂടി പങ്കെടുപ്പിച്ചതിന് അതിയായിട്ടുള്ള നന്ദി അദ്ദേഹത്തോട് ഞാൻ രേഖപ്പെടുത്തുന്നു. കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൽ എത്രയേറെ പരിശ്രമിച്ചാലും ആ പരിശ്രമം ഒന്നും പാഴാകില്ല. കേരളം തീർച്ചയായും ഇന്ത്യക്ക് മാതൃകയായ മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ്. തീർച്ചയായും ഇതിന് എല്ലാവിധ ഭാഗങ്ങളുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ച് എൻ്റെ വർത്തമാനം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.